പ്രിയപ്പെട്ടവരെ നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷത്തോളമായി കേരളത്തിലും ഇന്ത്യയിലുള്ള എല്ലാ ഇഗ്നോ വിദ്യാർത്ഥികളും മൂല്യനിർണയത്തിൻ്റെ കാര്യത്തിൽ വളരെ വളരെ വിഷമിച്ചിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി തത്വത്തിൽ നമുക്കറിയാം വളരെ ഭംഗിയായി ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. ലോകം മുഴുവനും അതിനെ വളരെ മനോഹരമായി വാഴ്ത്തുന്നു. മുഹമ്മദ് മുബാറക് മാസ്റ്റർ അടക്കം നിർബന്ധമായും നിങ്ങൾ ഇഗ്നോയിൽ മാത്രമേ ചേരാവൂ, ഇഗ്നോയിലെ കോഴ്സുകൾ, ഇഗ്നോയിലെ പ്രോഗ്രാം കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ഏറെ വിലമതിക്കത്തക്കതാണ്. 10 സർട്ടിഫിക്കറ്റുകൾ ഉള്ള കൂട്ടത്തിൽ ഇഗ്നോയുടെ സർട്ടിഫിക്കറ്റിന് അതിൻ്റേതായുള്ള വിലയുണ്ട് എന്ന് നിർബന്ധമായും പറയുന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള ആ നമ്മുടെ പ്രിയപ്പെട്ട ഇഗ്നോ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, കുട്ടികളിൽ ചില കുട്ടികൾക്കെങ്കിലും പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചില കുട്ടികൾക്കെങ്കിലും ചില തരത്തിലുള്ള മൂല്യനിർണയത്തെ പറ്റി ആശങ്കകൾ ഉണ്ട്. ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. കെയർലെസ് ഇവാലുവേഷൻ, അശ്രദ്ധമായ മൂല്യനിർണയത്തിന് എതിരെയുള്ള ഗ്രൂപ്പ് എന്നെല്ലാം പറഞ്ഞ് കേരളത്തിൽ ഇഷ്ടം പോലെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഉണ്ട്. ഓരോ ഗ്രൂപ്പിലും ആയിരക്കണക്കിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇപ്പോൾ ഉള്ളത്. ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സത്യസന്ധമായി പറയുന്ന വസ്തുതയുമുണ്ട്. അക്കൂട്ടത്തിൽ നുഴഞ്ഞു കയറി കളിക്കാൻ വേണ്ടി കബളിപ്പിക്കുന്ന കുറച്ച് കുട്ടികളും ഉണ്ട്. പക്ഷേ ഒരു എഡ്യൂക്കേഷണലിസ്റ്റ് എന്നുള്ള നിലക്ക് നിർബന്ധമായും കേരളത്തിലെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെയും ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഥവാ കോളേജുകളെ നിയന്ത്രിക്കുന്ന യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള അന്വേഷണമായിരുന്നു കഴിഞ്ഞ 4 ദിവസവും. എനിക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ പക്ഷത്ത് നിൽക്കാനാണ് 51% താല്പര്യം. പക്ഷേ 100% ഞാൻ ഇഗ്നോയോടൊപ്പം തന്നെയാണ്. എന്നിരുന്നാലും മൂല്യനിർണയത്തിലെ, പ്രത്യേകിച്ച് ഈ കെയർലെസ് ഇവാലുവേഷനോടനുബന്ധിച്ച് 51% ഞാൻ വിദ്യാർത്ഥി പക്ഷത്താണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഒരു അക്കാഡമിക് കൗൺസിലർ, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് ഞാൻ അവർക്ക് വേണ്ട പിന്തുണകൾ അർപ്പിക്കാറുണ്ട്. പൊതുവേ ഇഗ്നോയെ പറ്റി ആഴത്തിൽ മനസ്സിലാക്കാത്ത കുറേ അധ്യാപകരുണ്ട്. അവർ സത്യത്തിൽ ഇഗ്നോ സ്റ്റുഡൻ്റ് ആയിരുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസ്, നമ്മുടെ കേരളത്തിലുള്ള 6 യൂണിവേഴ്സിറ്റികളിലെയും ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസിൽ നിന്ന് വന്നിട്ടുള്ളവരാണ് ഇഗ്നോയിലെയും അധ്യാപകർ. ഇഗ്നോയ്ക്ക് വേണ്ടി ആകാശത്ത് നിന്ന് പ്രത്യേകം അധ്യാപകരൊന്നും ഇല്ലട്ടോ. തിരുവനന്തപുരം മുതൽ കൊച്ചി, വടകര റീജിയണൽ സെൻ്ററുകളിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഗംഭീര കോളേജുകളിലെ, ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലെ, ദർ ഇസ് നോ അൺഎയ്ഡഡ് കോളേജ്, ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലെ കരുത്തുറ്റ അധ്യാപകരാണ് ഇഗ്നോയിലെ അധ്യാപകർ. പക്ഷേ ഈ അധ്യാപകർ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലെ അധ്യാപകരാണ്. അവരുടെ ലീൻ, അവരുടെ ലാവണം കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ആ കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുള്ള അധ്യാപകരാണ് ഇഗ്നോയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത്. ഒരു വർക്ക് അറേഞ്ച്മെൻ്റ് രൂപത്തിലാണ് ഇഗ്നോയിലെ അധ്യാപകർ. അവർ അക്കാഡമിക് കൗൺസിലേഴ്സ് എന്നാണ് പറയുക. അവർ തന്നെയാണ് മൂല്യനിർണയം നടത്തുന്നത്.
നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ കേരളത്തിൽ തന്നെ ഞാൻ ഒരു അധ്യാപകനും ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും ആയതുകൊണ്ട് കൃത്യമായി ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയാൻ പാടില്ല. കേരളത്തിൽ തന്നെയാണ് മൂല്യനിർണയം നടത്തുന്നത്. കേരളത്തിലുള്ള എല്ലാ കോഴ്സുകളും കേരളത്തിൽ തന്നെയാണ് ഇവാലുവേഷൻ നടത്തുന്നത്. പക്ഷേ വീടുകളിലാണ് ഇവാലുവേഷൻ നടത്തുന്നത്. ഈ വീടുകളിൽ ഇവാലുവേഷൻ നടത്തുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലെ അധ്യാപകർ നമ്മുടെ പരമ്പരാഗത യൂണിവേഴ്സിറ്റികളിലെല്ലാം ക്യാമ്പുകളായാണ് ഇവാലുവേഷൻ നടക്കുന്നത്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മൂല്യനിർണയത്തിന് പ്രത്യേകം ഫീസ് വാങ്ങുന്നുണ്ട്, ഇവാലുവേഷന് വേണ്ടി ഫീസ് വാങ്ങുന്നുണ്ട്, മൂല്യനിർണയത്തിന് ഫീസ് വാങ്ങുന്നുണ്ട്. എങ്ങനെ? ക്യാമ്പ് ഇവാലുവേഷന് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ഫീസുണ്ട്. അത് ഇഗ്നോ പരീക്ഷിക്കാവുന്നതാണ്. ക്യാമ്പ് ഇവാലുവേഷൻ, ക്യാമ്പ് ഇവാലുവേഷൻ, എല്ലാ യൂണിവേഴ്സിറ്റികളും ക്യാമ്പ് ഇവാലുവേഷൻ നടത്തുമ്പോൾ ഇഗ്നോ ഈ അധ്യാപകർക്ക്, ഈ കേരളത്തിലെ അധ്യാപകർക്ക്, ഇഗ്നോയിലെ അക്കാഡമിക് കൗൺസിലേഴ്സിന് വീടുകളിൽ ഈ ബണ്ടലുകൾ കൊടുത്തു വിടുമ്പോൾ, പേപ്പറുകൾ കൊടുത്തു വിടുമ്പോൾ 60% അധ്യാപകരും കെയർലെസ് ഇവാലുവേഷൻ നടത്തുന്നു എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. 60% അധ്യാപകർ, ഈ 60% അധ്യാപകർ കെയർലെസ് ഇവാലുവേഷൻ നടത്തുന്ന അധ്യാപകരെ ശിക്ഷിക്കണം എന്ന് UGC ഓർഡറാണ് കഴിഞ്ഞ 4-5 ദിവസമായി ഞാൻ തപ്പിക്കൊണ്ടിരുന്നത്, തിരഞ്ഞുകൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, UGC ഓർഡർ നമുക്ക് 1x1 പരിശോധിക്കാം. എന്താണ് UGC നമുക്കിവിടെ പറയുന്നത്? ആദ്യമേ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നത് ഒരാമുഖം ഞാൻ ഇതിനു വേണ്ടി തരുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. എന്നിട്ട് ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയെ, ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഓർഡർ ഞാൻ താങ്കൾക്ക് നൽകുന്നു, UGC ഓർഡർ ഞാൻ താങ്കൾക്ക് നൽകുന്നു, UGC മറ്റൊരു ഓർഡർ ഞാൻ താങ്കൾക്ക് നൽകുന്നു, UGC പർട്ടിക്കുലർ ഏരിയാസ് ഞാൻ പരിചയപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വളരെ സുപ്രധാനമായ ഒരു സംഗതി, മുംബൈ യൂണിവേഴ്സിറ്റി ഓഫ് മുംബൈയുടെ ചരിത്ര പ്രസിദ്ധമായ ഒരു ഓർഡർ, 2010 ചരിത്ര പ്രസിദ്ധമായ ഒരു ഓർഡർ ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നു. അതിലുപരി ഹിന്ദു എക്സ്പ്രസിലൂടെ ഈ പേപ്പറിലെ, ദ ഹിന്ദു .com ഈ പേപ്പറിലൂടെ സുപ്രധാനമായ ഒരു നിരീക്ഷണം മനുഷ്യാവകാശ കമ്മീഷൻ, കേരള സ്റ്റേറ്റ് കമ്മീഷൻ ഫോർ പ്രൊട്ടക്ഷൻ ഓഫ് ചൈൽഡ് റൈറ്റ്, ബാലാവകാശ കമ്മീഷന്റെ ഒരു സുപ്രധാനമായ നിരീക്ഷണം ഞാൻ ഈ സന്ദർഭത്തിൽ ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുകയാണ്. സ്കിപ്പ് ചെയ്തു പോവുകയാണെങ്കിൽ നഷ്ടം താങ്കൾക്ക് മാത്രമാണ്. ഞാൻ പറയുന്നത് എന്താണ്, എങ്ങനെയാണ് എന്ന് ആഴത്തിൽ മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്തം താങ്കൾക്ക് ഉണ്ട്. കെയർലെസ് ഇവാലുവേഷൻ നടത്തുന്ന അധ്യാപകരെ കൃത്യമായി ശിക്ഷിക്കണം, അതിൽ ഒരു സംശയവുമില്ല. അതായത്, സാധാരണഗതിയിൽ മൂല്യനിർണയം നടത്താൻ വേണ്ടി പേപ്പേഴ്സ് നമ്മൾ പരീക്ഷ കഴിഞ്ഞ ഉടനെ പേപ്പറെല്ലാം തുന്നിക്കെട്ടി പരീക്ഷ ഈ ബന്ധപ്പെട്ട കോളേജുകളിൽ ഇവാലുവേഷൻ സെക്ഷനിലേക്ക് അയച്ചു കൊടുക്കുന്നു, അഥവാ ഇഗ്നോ എവിടെയാണോ പരീക്ഷ നടത്തുന്നത് അവിടത്തേക്ക് അയച്ചു കൊടുക്കുന്നു. അവിടെ ഉള്ള ഉദ്യോഗസ്ഥർ ഈ ബണ്ടൽ കണക്കിലുള്ള പേപ്പറുകളെ അവർ സോർട്ട് ചെയ്യുന്നു. ഈ സോർട്ട് ചെയ്തിട്ട് കൃത്യമായി അവർ ബന്ധപ്പെട്ട അക്കാഡമിക് കൗൺസിലേഴ്സിന് ഇവാലുവേഷന് വേണ്ടി അപ്രൂവൽ കിട്ടിയിട്ടുള്ള 5 കൊല്ലത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയമുള്ള അധ്യാപകർക്ക് ബന്ധപ്പെട്ട റീജിയണൽ സെന്ററിലെ ഇവാലുവേഷൻ ഡിവിഷനിൽ നിന്ന് ഈ പേപ്പറുകൾ അയച്ചു കൊടുക്കുന്നു വീടുകളിലേക്ക്. അത് മാറ്റണം എന്നാണ് നമ്മുടെ ഒന്നാമത്തെ ആവശ്യം. ഈ അയച്ചു കൊടുക്കുന്നത് വളരെ ഒരു ശുഭസൂചകമല്ലാത്ത രൂപത്തിലാണ് ഇവർ പേപ്പർ ഇവാലുവേഷൻ നടത്തുന്നത് എന്ന് സംശയിക്കണം. എന്തായാലും ആദ്യത്തെ ആ കിട്ടിയ മാർക്ക് 0 മാർക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവിടുത്തെ എക്സാമിനേഷൻ സിസ്റ്റം മോശമാണ്, ഇവിടുത്തെ അധ്യാപക പഠിപ്പിക്കുന്ന രീതി മോശമാണ്, ഇവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ സെറ്റപ്പ് മോശമാണ്, ഇവിടുത്തെ സോഷ്യൽ ഇമ്പാക്റ്റ് ഒക്കെ റിലേറ്റഡ് വിത്ത് എഡ്യൂക്കേഷൻ മോശമാണ് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അങ്ങനെ ഒരു താഴ്ന്ന നിലവാരം പുലർത്തുന്ന ഒരു മാർക്ക് കയ്യിൽ കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് 0, 5, 10 വിജയിക്കാനുള്ള മാർക്കിനേക്കാൾ കുറഞ്ഞ് കിട്ടുന്ന ഏതൊരു വിദ്യാർത്ഥിയും റീഇവാലുവേഷന് കൊടുക്കാം.
സത്യത്തിൽ നമ്മുടെ അവിടെ ഒരു റീ ഇവാലുവേഷനെ നടത്തുന്നുള്ളൂ. യു ജി സി പറയുന്നത് രണ്ട് ഇവാലുവേഷൻ വേണമെങ്കിലും നടത്താം എന്നാണ്. മുംബൈ യൂണിവേഴ്സിറ്റിയും പറയുന്നു രണ്ട് ഇവാലുവേഷൻ വേണമെങ്കിലും നടത്താമെന്ന്. കേരളത്തിലും പ്രധാനമായി പറയുന്നു രണ്ട് ഇവാലുവേഷൻ വേണമെങ്കിലും നടത്താം, രണ്ട് റീ ഇവാലുവേഷൻ നടത്താം. ഈ ഇവാലുവേഷനിൽ ബെസ്റ്റ് മാർക്ക് കിട്ടുന്നത്, ആദ്യം ചെയ്തത് ചിലപ്പോൾ കൂടുതൽ മാർക്കും രണ്ടാമത് ചെയ്ത മാർക്ക് കുറവ് വരാനുമുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ ഏതാണോ ദ ബെസ്റ്റ്, ഏതാണോ ദ ബെറ്റർ, ഏതാണോ ടോപ്പ് മാർക്ക്, ആ മാർക്ക് തരാനാണ് പൊതുവെ നമ്മളോട് യു ജി സി അടക്കം പറയുന്നത്. ഈ യു ജി സി ഇത്തരത്തിൽ പറയുമ്പോൾ തന്നെ മറ്റൊരു സുപ്രധാനമായ സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത്, 10% ഇപ്പൊ മാർക്ക് വ്യത്യാസം, 10% കൂടുതൽ മാർക്ക് വന്നാൽ, റീ ഇവാലുവേഷനിലെ 10% കൂടുതൽ മാർക്ക് വന്നാൽ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഫീസ് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതാണ് നമ്മുടെ രണ്ടാമത്തെ പോയിന്റ്. നമ്മുടെ രണ്ടാമത്തെ പോയിന്റ്, റീ ഇവാലുവേഷനിൽ മാറ്റം വന്നാൽ, ആ മാറ്റം വിജയം വന്നാൽ എന്ന് പോലും ഞാൻ അവകാശപ്പെടുന്നില്ല, 10% കൂടുതൽ മാറ്റം വന്നാൽ, ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് 20 മാർക്കാണ് ആദ്യത്തെ മൂല്യനിർണയത്തിൽ കിട്ടിയത്, ഇപ്പോൾ ആ കുട്ടിക്ക് 23 മാർക്ക് കിട്ടി, പുനർമൂല്യനിർണയത്തിൽ 23 മാർക്ക് കിട്ടി, 20 × 10% 2, ഇവിടെ 2, 2 കൂടുതലോ മാർക്ക് അഥവാ 3 മാർക്ക് ഇവിടെ കിട്ടിയാൽ പോലും ഈ കുട്ടിക്ക് ഈ ഫീസ് തിരിച്ചു കൊടുക്കേണ്ടതാണ്. പറയുന്നതാരാ? യു ജി സി പറയുന്നു, തെളിവ് ഞാൻ തരുന്നുണ്ട് ഈ വീഡിയോയിൽ. യു ജി സി പറയുന്നു, മുംബൈ യൂണിവേഴ്സിറ്റി പറയുന്നു, കേരള നിയമസഭ പറയുന്നു, കേരള നിയമസഭയുടെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ പറയുന്നു, അഥവാ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹയർ എഡ്യൂക്കേഷൻ പറയുന്നു. അതിന്റെ ചട്ടമടക്കം MS ഓർഡർ ഞാൻ ഈ വീഡിയോയിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? 10% കൂടുതൽ സ്കോർ വ്യത്യാസം വന്നാൽ ഫീസ് തിരിച്ച് കുട്ടികളിലേക്ക് കൊടുക്കേണ്ടതുണ്ട്. പോരാ, 10% മാർക്ക് കൂടി ഈ എമൗണ്ട് തിരിച്ച് കിട്ടിയാൽ പോരാ, അവിടെ ശിക്ഷിക്കപ്പെടണം. ഈ തരത്തിലുള്ള താന്തോന്നിത്തം കാണിക്കുന്ന, കെയർലെസ് ആയി കുട്ടികളുടെ ജീവൻ കൊണ്ട് പന്താടുന്ന ഒരാളുടെ ഐഡന്റിറ്റി അയാളുടെ മാർക്ക് ലിസ്റ്റാണ്. ഒരു മാർക്കിന്റെ വില വളരെ നന്നായി അറിഞ്ഞവനാണ് ഞാൻ. റീവാലുവേഷൻ കൊടുത്ത് വീണ്ടും കേസിന് പോകാനടക്കം ഒരുങ്ങി, വീണ്ടും പരീക്ഷ എഴുതി, വീണ്ടും റീഇവാലുവേഷൻ കൊടുത്തിട്ടാണ് എനിക്ക് MA എക്കണോമിക്സിൽ 50 മാർക്ക് കിട്ടിയത്, 50% മാർക്ക് കിട്ടിയത്. 1500ൽ 750 മാർക്ക്, 749 മാർക്ക്, 1 മാർക്ക് എവിടെയെങ്കിലും കുറഞ്ഞിരുന്നെങ്കിൽ 50% ആകുമായിരുന്നില്ല, 749 മാർക്ക് മാത്രമേ ആകുമായിരുന്നുള്ളൂ. ആ 1 മാർക്ക് 750 ഉള്ളത് കൊണ്ടാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഹൈസ്കൂൾ അധ്യാപകനിൽ നിന്ന് ഹയർ സെക്കൻഡറി അധ്യാപകനായി പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ 1998 മുതൽ 2021 വരെ 24 കൊല്ലത്തെ സുദീർഘമായ പാരമ്പര്യം പ്രിൻസിപ്പളായും ഹയർ സെക്കൻഡറി എഡ്യൂക്കേറ്ററായും ഗസറ്റഡ് റാങ്കിൽ പ്രവർത്തിക്കാൻ എനിക്ക് ഉണ്ടായത് ആ ഒരു ഒറ്റ മാർക്ക്. 749 എന്നുള്ളതല്ല, 750 out of 1500 എന്നുള്ള മാർക്ക്. അങ്ങനെ വരാൻ കാരണം റീഇവാലുവേഷനും. സത്യത്തിൽ ഞാൻ അനുഭവിച്ച മാനസിക വേദന റീഇവാലുവേഷനിലൂടെ മാർക്ക് ഇങ്ങനെ കൂടുമ്പോൾ, ആ മുമ്പത്തെ ഇവാലുവേറ്റർ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ കൊല്ലാനുള്ള ദേഷ്യമെന്ന് എനിക്കുണ്ടായിരുന്നു. ഇതുപോലെ തന്നെയാണ് 1000 കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഈ ദേഷ്യമുള്ളത്. അപ്പോ നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ പന്താടുമോ? നിങ്ങളുടെ മക്കളുടെ, പൊന്നോമന മക്കളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ പന്താടുമോ? അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഇത് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ആൻസർ സ്ക്രിപ്റ്റ് വാങ്ങരുത്. ഞാൻ ഈ പരിപാടിക്കില്ല, എനിക്ക് ഉല്ലസിക്കണം. കാശിന് മാത്രം ഇങ്ങനെ ആർത്തി ഉണ്ടായ പോരല്ലോ. ഒരു പേപ്പറിന് 25 രൂപയാണ് കിട്ടുന്നത്. 1000 പേപ്പർ വർക്ക് ചെയ്യുന്നവരുണ്ട് ഒരു സെഷനിൽ. 1000 പേപ്പർ
181 എന്നുള്ളത് 6000 പേപ്പറാണ്. 181, 182, 171, 172, BA ഇംഗ്ലീഷിന്റെ 101 എന്നുള്ളത് 2000-3000 പേപ്പറുകളാണ് ഒരാളുടെ കയ്യിൽ കിട്ടുന്നത്. അവിടെ തന്നെ ചില പ്രശ്നങ്ങളുണ്ട്, അത്ര എണ്ണമൊന്നും കൊടുക്കരുത്. അപ്പൊ 25,000 രൂപ 30,000 രൂപ ബില്ല് എഴുതി വാങ്ങിച്ച് അവരെ സുഖിക്കുമ്പോ അരമണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് എഴുതി നോക്കുന്നു എന്നൊന്നും ഞാൻ പറയില്ല, കുട്ടികൾ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കരുത്. ഞാൻ പറയില്ല, കാരണം ക്യാമ്പ് നടത്തിയ അനുഭവമുള്ള ഒരു അധ്യാപകനാണ് ഞാൻ. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇവാലുവേഷന്റെ ക്യാമ്പ് നടത്തിയ അനുഭവമുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് ഞാനത് പറയില്ല. അപ്പൊ സ്വാഭാവികമായും ശുദ്ധമായ മൂല്യനിർണയം നടത്തണം. മൂന്നാമത്തെ സംഗതി, നിങ്ങളെ ശിക്ഷിക്കപ്പെടണം കെയർലെസ് ഇവാലുവേറ്ററിനെ. ഇനി നമുക്ക് അതിൻ്റെ ഉള്ള ഓർഡറുകളെ അനാലിസിസ് ചെയ്ത് പോകാം, കൃത്യമായി നമുക്ക് അത് അപഗ്രഥിക്കാം. എന്തൊക്കെയാണ് ഈ ഓർഡറുകൾ, എന്തൊക്കെയാണ് ഈ ഓർഡറുകൾ ഓരോന്നും പറയുന്നത് എന്ന്. ഒന്ന്, കൃത്യമായി നമുക്ക് വളരെ വ്യക്തമായി പറയുന്ന മുംബൈ യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി ഓഫ് മുംബൈയിൽ പറയുന്നത് അതിൻ്റെ 48-ാമത്തെ പോയിന്റിൽ, മൊത്തം അതിൻ്റെ ഓർഡറിലെ 48-ാമത്തെ പോയിന്റിൽ കൃത്യമായി പറയുന്നു, വളരെ കൃത്യമായി പറയുന്നു. ഈ പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റി ഇങ്ങനെ ഒരു ഓർഡർ ഇറക്കണമെങ്കിൽ അത് നിർബന്ധമായും UGC ഇറക്കിയ ഓർഡറിനനുസരിച്ചായിരിക്കണമല്ലോ ഒരു യൂണിവേഴ്സിറ്റി അതിന്റെ ഓർഡർ ഇറക്കുന്നത്. യൂണിവേഴ്സിറ്റി ഓർഡറിലെ കൃത്യമായി 48-ാമത്തെ പോയിന്റായി പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, examiners and or moderators if found careless in the original assessment, ആദ്യത്തെ യഥാർത്ഥ മൂല്യനിർണയത്തിൽ കെയർലെസ് ആയുള്ള മൂല്യനിർണയം നടത്തി എന്ന് മനസ്സിലായാൽ the appropriate action, അനുയോജ്യമായ ശിക്ഷ, അനുയോജ്യമായ നടപടി will be taken, ചെയ്തിരിക്കണം, എടുത്തിരിക്കണം as per the rules and the regulations of the university. യൂണിവേഴ്സിറ്റിയുടെ ചട്ടം, യൂണിവേഴ്സിറ്റിയുടെ ആക്ട്, യൂണിവേഴ്സിറ്റിയുടെ നിയമം അനുസരിച്ചുള്ള അപ്രോപ്രിയേറ്റ് ആക്ഷൻ, കൃത്യമായ നടപടി എടുത്തിരിക്കുക തന്നെ വേണം. യൂണിവേഴ്സിറ്റി VCD 46-37 ഓഫ് 2010, ഓക്കെ, യൂണിവേഴ്സിറ്റി ഓഫ് മുംബൈ 16 പേജുള്ള ആ ഓർഡറിലെ 4637 ഓഫ് 2020 2010 ഓർഡറിലെ 4637-ാമത്തെ നമ്പർ ഓർഡറിലെ 16 പേജുള്ളതിൽ 14-ാമത്തെ പേജിൽ 48-ാമത്തെ പോയിന്റിൽ കൃത്യമായി പറയുന്നു, examiners and or moderators if found careless in the original assessment, the appropriate action will be taken as per the rules and the regulations of the university. ഇന്ത്യയിലെ ഏതൊരു ഹൈക്കോടതി ഓർഡർ ഇട്ടാലും ഇന്ത്യ മുഴുവനും അത് ബാധകമാണ്. അതുപോലെ ഒരു യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷന്റെ ചുവട് പിടിച്ച് ഒരു ഓർഡർ ഇട്ടാൽ എല്ലാം ഒരുപോലെ ആയിരിക്കേണ്ടതുണ്ട്. ശരി, പോട്ടെ, നമുക്ക് കേരളത്തിന്റെ കാര്യം തന്നെ വരാം. കേരളത്തിൽ ഇതിനേക്കാൾ വലുതായാണ് പറയുന്നത്. നമുക്ക് ജനറൽ ആയിട്ടുള്ളത് പോകാം. ഇനി UGC പറയുന്നത് എന്താണ് എന്ന് നമുക്ക് പറയാം. കൃത്യമായി എന്റെ പ്രിയപ്പെട്ടവരെ, UGC പറയുന്നു, പ്രൊഫസർ രജനീഷ് ജെയിൻ, സെക്രട്ടറി, മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ യൂണിവേഴ്സിറ്റി കമ്മീഷൻ 19 July 2018 ഇറക്കിയിട്ടുള്ള DO No. 9/27/2018, CPP 2, സർ, മാഡം, മറ്റുള്ള യൂണിവേഴ്സിറ്റികൾക്കാണ് ഇത് അയക്കുന്നത്. ദ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ, സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ CIC കൊടുത്തിട്ടുള്ള ഓർഡർ, സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ നോട്ടീസ്, ഓർഡർ നമ്പർ CIC BAN HUA 2017, ഓർഡർ പ്രകാരം ഹാസ് അഡ്വൈസ്ഡ് മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ടു ഇൻസ്ട്രക്ട് ദ വൈസ് ചാൻസലേഴ്സ്,
registers and of all the universities to suo moto bring out the guidelines for re-evaluation of the answer sheets detailing the procedures prescribed thereunder for the benefit of the larger students community impacted by such decisions and in larger public interest involved in the matter. Accordingly, അതനുസരിച്ച് യു ആർ റിക്വസ്റ്റഡ് നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയിലെ യു ആർ റിക്വസ്റ്റഡ് ടു ഇനീഷ്യേറ്റ് അപ്രോപ്രിയേറ്റ് നെസസറി ആക്ഷൻ ഇൻ യുവർ യൂണിവേഴ്സിറ്റി ആൻഡ് ആൾസോ ഗിവ് സൂട്ടബിൾ ഡയറക്ഷൻ ടു ഓൾ ദ കോളേജസ് അഫിലിയേറ്റഡ് ടു യുവർ യൂണിവേഴ്സിറ്റി ആൻഡ് എൻഷുവർ കംപ്ലയൻസ് ടു ദ CIC ഓർഡർ. CIC ഓർഡർ പറയുന്നത് പോലെ റീഇവാലുവേഷന് നല്ല ശക്തമായ ഒരു സെറ്റപ്പ്, ഒരു ഗൈഡ് ലൈൻ ഉണ്ടാക്കണം എന്നുള്ളത് UGC നമുക്ക് പറയുന്ന ഒരു ഓർഡറാണ്. ഈ ഓർഡറിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാന്യമായ, നമ്മുടെ സ്വന്തം, നമ്മുടെ പ്രിയപ്പെട്ട കേരള ഗവൺമെന്റ് ഇറക്കിയിരിക്കുന്ന ഓർഡർ 2009 2021 പല തരത്തിലുള്ള ജിയോസ് ഇവിടെ ഞാൻ റെഫർ ചെയ്യുകയാണ്. ഇതെന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എഴുതിയെടുക്കണം. ജിയോ MS നമ്പർ 591 2021 ഹയർ എഡ്യൂക്കേഷൻ എൻ ഹയർ എഡ്യൂക്കേഷനിലെ എൽ ഡിപ്പാർട്ട്മെന്റ് ഡേറ്റഡ് തിരുവനന്തപുരം 15/12/2021 ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ. നമുക്കറിയാം ടെക്നിക്കൽ ഉണ്ട്, ഫിഷറീസ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, ആർട്ട് ഉണ്ട്, മറ്റേ സയൻസ് ആൻഡ് ആർട്സ് ഉണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള മ്യൂസിക് ഉണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് നമുക്കുണ്ട്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ഇറക്കിയത് റീവാലുവേഷൻ ഓഫ് ആൻസർ സ്ക്രിപ്റ്റ്സ് ഫീ കളക്ഷൻ ആൻഡ് റിലേറ്റഡ് പ്രൊസീജർ. പണം വാങ്ങുന്നത് മാത്രമല്ല, related procedures, modifications orders issued, പുതിയ modifications ചെയ്തിരിക്കുന്നു, അതിനെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് ഓർഡർ? As per government order, read as first paper above. GOMS number 205/2009. Government have permitted the principals of respective polytechnics to maintain a special treasury saving account not bearing interest for collection and repayment of re-evaluation fees. അപ്പൊ അക്കൗണ്ട് നോട്ട് ബെയറിംഗ് ഇൻട്രസ്റ്റ് ഫോർ കളക്ഷൻസ്, നിങ്ങൾക്ക് കൃത്യമായി അവിടെ കളക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, നിങ്ങൾക്ക് കൃത്യമായി കുട്ടികളിൽ നിന്ന് നേരിട്ട് ഫണ്ട് വാങ്ങാൻ കഴിയില്ല എങ്കിൽ, അതിനുള്ള ഒരു ചെറിയ റെമഡീസ് ഇവിടെ നൽകുന്നു. നമ്പർ 2, സെക്കൻഡ് പോയിന്റ്, ദ ഡയറക്ടർ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആസ് പെർ ലെറ്റർ റീഡ് ആസ് സെക്കൻഡ് പേപ്പർ ലെറ്റർ നമ്പർ L1 2021 അബൗ റിക്വസ്റ്റഡ് ഗവൺമെന്റ് ടു പെർമിറ്റ് ദ കൺട്രോളർ ഓഫ് ടെക്നിക്കൽ എക്സാമിനേഷൻ ടു ഓപ്പൺ ന്യൂ സ്പെഷ്യൽ TSB നോട്ട് ബെയറിംഗ് ഇൻട്രസ്റ്റ് ഫോർ ദ കളക്ഷൻ ആൻഡ് റീപേയ്മെന്റ് ഓഫ് റീഇവാലുവേഷൻ. വാട്ട് കളക്ഷൻ? പണം കുട്ടികളിൽ നിന്ന് വാങ്ങുക ആൻഡ് റീപേയ്മെന്റ് ഓഫ് റീവാലുവേഷൻ, തിരിച്ച് പേയ്മെന്റ് കൊടുക്കുന്നതാണ് റീപേയ്മെന്റ് ഓഫ് റീവാലുവേഷൻ ഫീ ആൻഡ് ക്ലോസ് ഓൾ ദ എക്സിസ്റ്റിംഗ് STSBs TSB-ന്റെ ട്രഷറിയിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്സ് സ്റ്റേറ്റ് ട്രഷറീസ് സേവിങ്സ് ബാങ്ക്സിന് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പ്രിൻസിപ്പാൾസ് അവരെ പ്രിൻസിപ്പൽമാർക്ക് അവരവരുടെ ലോക്കൽ ട്രഷറികളിലെ ഫീ വാങ്ങാനും റീപേയ്മെന്റ് ഓഫ് റീവാലുവേഷൻ ഫീ കൊടുക്കാനുമുള്ള അനുവാദം കൊടുത്തുകൊണ്ടുള്ള ഓർഡറാണ്. നമ്പർ 3, ഗവൺമെന്റ് ഹാവ് എക്സാമിൻഡ് ദ മാറ്റർ ഇൻ ഡീറ്റെയിൽ. സർക്കാർ ഈ വിഷയം രണ്ടെണ്ണവും പോയിന്റ് നമ്പർ 1, പോയിന്റ് നമ്പർ 2 കൃത്യമായി വായിച്ചതിൽ നിന്ന് ഇൻ ഡീറ്റെയിൽ ആൻഡ് ആർ പ്ലീസ്ഡ് ടു ഡയറക്ട് ദ ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഡയറക്ടർക്ക് വേണ്ടി നിർദ്ദേശം കൊടുക്കുകയാണ്. നമ്പർ 1, to close all existing STSB accounts open for the collection and the repayment of re-evaluation fees and the transfer credit to the balance amounts therein if any under receipts head. Okay, adu sangeethikamaana adu vare ulla ella
പണവും റീവാലുവേഷന്റെ പണവും എല്ലാം ക്ലോസ് ചെയ്ത് 02/02/02/894 അതർ റെസിപ്റ്റ്സ് എന്നുള്ള ആ ഒരു ഹെഡിലേക്ക് എല്ലാ പണവും നിക്ഷേപിക്കാനും ടു പെർമിറ്റ് ദ സ്റ്റുഡൻസ് വിദ്യാർത്ഥികളെ അനുവദിക്കുന്നു ടു റെമിറ്റ് അടയ്ക്കാൻ പേ ചെയ്യാൻ പണം അടയ്ക്കാൻ റീവാലുവേഷൻ ഫീ ഡയറക്ട്ലി ടു ദ ഹെഡ് ഓഫ് ദ അക്കൗണ്ട് നേരിട്ട് 02/02/02/894 എന്നുള്ള അക്കൗണ്ടിലൂടെ നേരിട്ട് റെമിറ്റ് ചെയ്യാൻ ത്രൂ ഇ ട്രഷറി ഗേറ്റ് വേ യൂസിംഗ് ദ ഡിപ്പാർട്ട്മെന്റ് അപ്ലിക്കേഷൻസ് ഇന്റഗ്രേറ്റഡ് വിത്ത് ഇ ട്രഷറി ഈ ട്രഷറിയിലൂടെ നേരിട്ട് പണം അടയ്ക്കുന്നു. ഇഗ്നോയിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നേരിട്ട് DD എടുത്ത് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ നേരിട്ട് പിന്നെ നമുക്ക് റീവാലുവേഷനിലൂടെ SBI കളക്ഷനിലൂടെ നമ്മൾ അടയ്ക്കുകയാണല്ലോ ചെയ്യുന്നത്. ആഫ്റ്റർ ഡിക്ലറേഷൻ ഓഫ് റീവാലുവേഷൻ റിസൾട്ട് വന്നതിന് ശേഷം ദ റീഫണ്ട് ഓഫ് എലിജിബിൾ കാൻഡിഡേറ്റ്സ് യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് റീഫണ്ട് ചെയ്യേണ്ടത് ക്യാൻ ബി ട്രാൻസ്ഫേർഡ് ടു ദി ബാങ്ക് അക്കൗണ്ട് ഓഫ് ദ സ്റ്റുഡൻസ് കുട്ടികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇഗ്നോയിലേക്ക് നമ്മൾ ഫീസ് അടയ്ക്കുന്നു. നമ്മൾ ആ ഫീസ് അടയ്ക്കുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ അഡ്മിഷൻ ക്യാൻസൽ ചെയ്താൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം തിരിച്ചു വരുന്നു. നമ്മൾ എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസി അപാകത വന്നാൽ അത് നമുക്ക് തിരിച്ചു വരുന്നു. നമ്മൾ എന്തെങ്കിലും കാരണവശാൽ തെറ്റായ ഒരു അഡ്മിഷനാണ് എടുത്തതെങ്കിൽ അഡ്മിഷൻ ക്യാൻസൽ ആക്കിയ യൂണിവേഴ്സിറ്റി ക്യാൻസൽ ആക്കിയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം തിരിച്ചു വരുന്നത് പോലെ ഇവിടെ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് റീഫണ്ട് ചെയ്യണം ഓഫ് എലിജിബിൾ കാൻഡിഡേറ്റ്സ്. എന്താണ് സുഹൃത്തുക്കളെ ഇതിന്റെ അർത്ഥം? ദ റീഫണ്ട് ഓഫ് എലിജിബിൾ കാൻഡിഡേറ്റ്സ് ക്യാൻ ബി ട്രാൻസ്ഫേർഡ് ടു ദ ബാങ്ക് അക്കൗണ്ട് ഓഫ് ദ സ്റ്റുഡൻസ് ഇൻ എ സെൻട്രലൈസ്ഡ് മാനർ. അതൊരു കേന്ദ്രീകൃത രീതിയിൽ അവർ എങ്ങനെയോ കേരള ഗവൺമെന്റ് എങ്ങനെയോ നമുക്ക് റീവാലുവേഷന്റെ ഫീസ് കുട്ടികളിലേക്ക് തിരിച്ചു കൊടുത്തോട്ടെ. നമ്മുടെ വിഷയം നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് റീവാലുവേഷനിലെ മാറ്റം ഉണ്ടായാൽ നമ്മുടെ ഫീസ് നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു തരണം. തിരിച്ചു തരുന്നില്ലെങ്കിൽ ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നാട്ടിലുള്ള പൊതുപ്രവർത്തകർ ഇടപെടണം, രാഷ്ട്രീയ പ്രവർത്തകർ ഇടപെടണം, വിദ്യാർത്ഥി സംഘടനകൾ ഇടപെടണം, ബാലാവകാശ കമ്മീഷനിലേക്ക് പോകണം, മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് പോകണം, യുവജന കമ്മീഷനിലേക്ക് പോകണം, എല്ലാവർക്കും നമ്മൾ പോകണം. നമ്മളുടെ MLA ധരിപ്പിക്കണം, നമ്മുടെ MP ഇത് പാർലമെന്റ് ആക്ട് പ്രകാരം ഉള്ളത് കൊണ്ട് നമ്മുടെ MP നിർബന്ധമായും ഈ വിഷയം ധരിപ്പിക്കണം. പാർലമെന്റിൽ ഇതിനെപ്പറ്റി സംസാരിക്കാൻ എന്റെ വാക്കുകൾ കേൾക്കുന്ന നിങ്ങൾക്ക് പ്രചോദനം ഉണ്ടാകട്ടെ. നിങ്ങളുടെ MP നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്ക് നാം അങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഉണ്ട്. ഇത് പാട്ടിനേക്കാൾ അപ്പുറമാണ് വിശപ്പും പണവും. പാട്ടുവഴി ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറയുന്നത് പോലെ, അതിൽ കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്, പ്രകൃതി മലീമസമായിരിക്കുന്നത് പോലെ സാമ്പത്തിക മലീമസമാകുന്നതിനെയാണ് ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു അവസ്ഥ നമ്മളുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ. പാർലമെന്റിൽ ഇങ്ങനെ ഒരു ആക്ട് കൊണ്ടുവരണം. ആരാണ് നമ്മുടെ വിസിറ്റർ? നമ്മുടെ ഒന്നാമത്തെ രക്ഷാധികാരി പ്രസിഡന്റ് ഓഫ് ഇന്ത്യ. പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ് നമ്മുടെ ഒന്നാമത്തെ രക്ഷാധികാരി. അപ്പൊ പ്രസിഡന്റ് ഓർഡർ ഇടുന്നത് വരെ, വൈസ് ചാൻസലർ ഓർഡർ ഇടുന്നത് വരെ, റീജിയണൽ സെന്ററിലേക്ക് ഓർഡർ ഇടുന്നത് വരെ ഈ പ്രശ്നം ഇങ്ങനെ നീറിപ്പുകയും അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തന്നെ സരോജിനി നായിഡു പറഞ്ഞതുപോലെ നമുക്ക് പറയാം. എന്താണ് സരോജിനി നായിഡു പറഞ്ഞത്? കോറമണ്ടൽ ഫിഷേഴ്സിലൂടെ പറഞ്ഞത്, റൈസ് ബ്രദേഴ്സ് റൈസ്. The awakening skies pray to the morning light. The winds lies asleep in the arms of the dawn like a child that has cried all night. No longer delay. Let us. നമുക്ക് ഉയർന്ന് എണീക്കാം. ഇന്നലെ രാത്രി കരഞ്ഞ് കണ്ണീർ കുടിപ്പിച്ചിരുന്ന ഒരു കൊച്ചു പൈതൽ ഇന്ന് അമ്മയുടെ മടിത്തട്ടിൽ എത്ര സുന്ദരമായി സുഷുപ്തിയിലാണ്ടിരിക്കുന്നുവോ അതുപോലെ ഇപ്പോൾ അന്തരീക്ഷം നമുക്ക് ഏറ്റവും അനുയോജ്യമായിരിക്കുകയാണ്. ഇലക്ഷന്റെ സമയം വരാൻ പോവുകയാണ്. ഓക്കെ, ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ ഉണരുക, സഹോദരങ്ങളെ ഉണരുക.
റൈസ് ബ്രദേഴ്സ്, റൈസ്, ഉണരുക സഹോദരങ്ങളെ, ഉണരുക. ശബ്ദിക്കുന്നവനെ പാലുള്ളൂ, കരയുന്നവനെ അന്നമുള്ളൂ. ആ ആപ്തവാക്യം നമ്മൾ ഇവിടെ പാലിക്കണം. ഇനി വരുന്ന തലമുറയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു അബദ്ധ സഞ്ചാരമില്ലാതെ അവർ സത്യമായ രൂപത്തിലിരിക്കാൻ, ഇനി വരുന്ന അധ്യാപകർ സത്യസന്ധമായി മൂല്യനിർണയം നടത്താൻ അതിനുള്ള ഹേതുവാകട്ടെ ഈ വീഡിയോ, അതിനുള്ള ഒരു വലിയ സന്ദേശമായിരിക്കട്ടെ. ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യവും കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. ബാലാവകാശ കമ്മീഷൻ സത്യത്തിൽ 10% എന്ന് പറഞ്ഞത്, 20% എന്ന് പറഞ്ഞത് പാടില്ല എന്നാണ് ബാലാവകാശ കമ്മീഷൻ പറയുന്നത്. റീഫണ്ട് റീവാലുവേഷൻ ഫീ ഇഫ് മാർക്സ് ഇൻക്രീസ് പാനൽ. Child panel says students are eligible for fee refund even if the marks increases is less than 10%. 10% കുറവാണ് മാർക്ക് വർദ്ധിച്ചത് എങ്കിൽ പോലും എലിജിബിൾ. അതാണ് ബാലാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആ വാർത്ത ഒന്നും കൂടി വായിക്കാം, വിശദമായി വായിക്കാം. Any increase in marks, 0 mark, 1 mark ആയാൽ പോലും നമുക്കിതിന്റെ അവകാശമുണ്ട് എന്നാണ് ബാലാവകാശ കമ്മീഷൻ നമുക്ക് പറയുന്നത്. എനി ഇൻക്രീസ് ഇൻ മാർക്സ് ഫോളോയിങ് റീവാലുവേഷൻ മേക്സ് സ്റ്റുഡൻസ് എലിജിബിൾ ടു ഗെറ്റ് ബാക്ക് ദ ഫീ റെമിറ്റഡ് ഫോർ റീവാലുവേഷൻ. ടു ഗെറ്റ് ബാക്ക് ദ ഫീ റെമിറ്റഡ് ഫോർ റീവാലുവേഷൻ, ദ കേരള സ്റ്റേറ്റ് കമ്മീഷൻ ഫോർ പ്രൊട്ടക്ഷൻ ഓഫ് ചൈൽഡ് റൈറ്റ്സ് ഹാസ് സെഡ് അറ്റ് പ്രസന്റ് Students are returned the revaluation fee only if there is an increase of more than 10% mark in the marks. The commission of member K. Nazir on Friday directed that necessary changes be made to the examination manual in this regard. ഇത് ചെയ്തിട്ടില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അത് കോടതി അലക്ഷ്യമാണ് എന്ന് മനസ്സിലാക്കുക. കോടതി അലക്ഷ്യത്തിന് തുല്യമാണ് ഈ മനുഷ്യാവകാശ ബാലാവകാശ കമ്മീഷൻ. കമ്മീഷൻ എന്ന് പറയുന്നത് കോടതിയാണ് എന്ന് മനസ്സിലാക്കുക. ആക്ടിംഗ് ഓൺ എ പെറ്റീഷൻ ഫ്രം എ പ്ലസ് ടു സ്റ്റുഡൻറ് ഫ്രം നാലഞ്ചിന ഹിയർ ദ കമ്മീഷൻ സെഡ് ദ റിട്ടേൺ ഓഫ് ദ ഫീ കുഡ് നോട്ട് ബി ഡിനൈഡ് on the grounds that the mark difference following revaluation was not more than 10%. The student has secured 4 A+ and 2 A grades in the plus one examinations. The A grade were in Hindi and English. അത് സംഭവം എന്തോ ആയിക്കോട്ടെ, പരീക്ഷയാണ്, പൊതു പരീക്ഷയാണ്. ഈ നമ്മുടെ നാട്ടിൽ പ്ലസ് ടു എന്ന് പറയുന്നത് കർണാടകയിലെ PUC ആണ്, പ്രീ യൂണിവേഴ്സിറ്റി കോളേജാണ്. അത് കോളേജ് നിയമത്തിനനുസരിച്ചാണ്, അത് കോളേജ് നിയമത്തിനനുസരിച്ചാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത്തരത്തിലാണ് ഹയർ സെക്കൻഡറിയെ വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രീ ഡിഗ്രി കോളേജുകളിൽ നിന്ന് ജസ്റ്റ് വേർപെടുത്തി സ്കൂളുകളിൽ വെച്ചു എന്നേ ഉള്ളൂ ഭരണഘടനാപരമായി. ഇപ്പോഴും അത് കോളേജ് തരത്തിൽ തന്നെ, കോളേജിലല്ല എന്ന് പോലും വാദിച്ചാൽ പോലും മാർക്ക് വ്യത്യാസപ്പെട്ടിട്ടുണ്ടോ, നമുക്ക് ഫീസ് റീ ഇവാലുവേഷന് വേണ്ടി അടച്ച ഫീസ് തിരിച്ചു തരാൻ ബാധ്യസ്ഥരാണ്. മാത്രമല്ല, ഞങ്ങൾ ശക്തമായി വാദിക്കുന്നു, അതിശക്തമായി ഞങ്ങൾ വാദിക്കുന്നു, റീ ഇവാലുവേഷന് കാരണക്കാരനായ ഈ ആദ്യത്തെ മൂല്യനിർണയം നടത്തിയ ആളെ 2 കൊല്ലത്തിന് പകരം, കാലം കുറെ പുരോഗമിച്ചില്ലേ, 5 കൊല്ലം പരീക്ഷാ മൂല്യനിർണയത്തിൽ നിന്ന് ഡീബാർ ചെയ്യണം. അയാൾ പരീക്ഷ മൂല്യനിർണയം നടത്താൻ യോഗ്യനല്ല. 2 കൊല്ലമല്ല, 5 കൊല്ലം അയാളെ പരീക്ഷാ മൂല്യനിർണയത്തിൽ നിന്ന് മാറ്റണം. അതിനുവേണ്ടി സാമൂഹ്യ പ്രവർത്തകർ, വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, അധ്യാപകർ, അതുപോലെ തന്നെ സർവീസ് മണ്ഡലത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരും, അതുപോലെ തന്നെ എല്ലാ യൂട്യൂബേഴ്സും, അവരൊരു വലിയ ശക്തിയാണ് കേട്ടോ, അവരൊരു വലിയ ശക്തിയാണ്. എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കളും, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കളും, ഓപ്പൺ എന്നോ ഫേസ് ടു ഫേസ് എന്നോ റെഗുലർ എന്നോ അങ്ങനെയുള്ള ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും ഇതിനു വേണ്ടി ശബ്ദിക്കണം. ഇപ്പോൾ നല്ല ഒരു കാലാവസ്ഥയാണ്. നമ്മുടെ മെമ്പർ ഓഫ് പാർലമെന്റ്, നമ്മുടെ എല്ലാ മണ്ഡലങ്ങളിലും നമ്മൾ എല്ലാവരും ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുമല്ലോ MP ആയി. ആ നമ്മുടെ MP യോട് നമ്മൾ പറയണം, ആ MP യോട് നമ്മുടെ രാഷ്ട്രീയ ഇടപെടലുകളിലൂടെ നമ്മൾ പറഞ്ഞ് പാർലമെന്റിൽ ഇത് ഒരാൾ ശബ്ദിക്കുന്ന, ഒരു MP ശബ്ദിക്കുകയും ബാക്കിയുള്ളവരെല്ലാവരും
ഇരുവരും ശബ്ദിക്കുകയും അങ്ങനെ ഒരു ഡയറക്ഷൻ കിട്ടുകയും രാഷ്ട്രപതി അതിൽ ഒപ്പുവെക്കുകയും അങ്ങനെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഇഗ്നോയിലേക്ക് റീവാലുവേഷനില് ഒരു മാർക്ക് വ്യത്യാസം വന്നാലും തിരിച്ച് പണം കിട്ടാനുള്ളതും ഇത്തരത്തിൽ റീവാലുവേഷനെ കെയർലെസ് ഇവാലുവേഷൻ നടത്തുന്ന ഇത്തരത്തിലുള്ള അധ്യാപകരെ, എല്ലാ അധ്യാപകരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ലട്ടോ, കെയർലെസ് ഇവാലുവേഷൻ നടത്തുന്ന അധ്യാപകരെ അവരെ 5 കൊല്ലം പറ്റുകയാണെങ്കിൽ ഒരു കൊല്ലം തടവിന് ശിക്ഷിച്ചാലും വിരോധമൊന്നുമില്ലട്ടോ. കെയർലെസ്സിന് ഒരു കൊല്ലം തടവിന് ശിക്ഷിച്ചാലും വിരോധമൊന്നുമില്ല. അത് നിയമസഭയാണ് തീരുമാനിക്കേണ്ടത്. 5 ഓക്കെ. എന്താണ് 5? ഓർക്കുക, ഓർത്ത് പ്രവർത്തിക്കുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.